നമസ്കാരം. കുവൈത്തിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ 6 മാസത്തിനുള്ളിൽ തിരിച്ചെത്തണം എന്ന നിബന്ധന കർശനമാക്കുന്നു. 6 മാസത്തിലധികം രാജ്യത്തിന് പുറത്ത് താമസിക്കുന്നവരുടെ ഇഖാമ റദ്ദാക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം പ്രാദേശിക മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട്. നവംബർ 1-ാം തീയതി മുതൽ പുതിയ നിബന്ധന പ്രാബല്യത്തിൽ വരും. അതേസമയം കുവൈത്തിലെ നിയമപ്രകാരം പ്രവാസികൾക്ക് രാജ്യത്തിന് പുറത്ത് താമസിക്കാനുള്ള പരമാവധി ദൈർഘ്യം 6 മാസമാണ്. നേരത്തെ ഇത് പ്രാബല്യത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും കോവിഡ് സമയത്ത് മാനുഷിക പരിഗണന മുൻനിർത്തി പ്രവാസികൾക്ക് 6 മാസത്തിലധികം രാജ്യത്തിന് പുറത്തു നിൽക്കാനും താമസരേഖകൾ ഓൺലൈനായി പുതുക്കാനും മന്ത്രിസഭ പ്രത്യേക അനുമതി നൽകിയിരുന്നു. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ 6 മാസത്തിലധികം രാജ്യത്തിന് പുറത്തു നിന്നാൽ വരുന്ന നവംബർ 1-ാം തീയതി മുതൽ ഇഖാമ റദ്ദാക്കാനുള്ള ശുപാർശയ്ക്ക് ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള താമസകാര്യ വകുപ്പ് അംഗീകാരം നൽകാൻ തീരുമാനിച്ചതായാണ് പുതിയ റിപ്പോർട്ടുകൾ. മെയ് 1-ന് മുൻപ് കുവൈത്തിൽ നിന്ന് പുറത്തുപോയ പ്രവാസികൾ നവംബർ 1-ന് മുൻപ് രാജ്യത്ത് തിരിച്ചെത്തിയില്ലെങ്കിൽ വിസ റദ്ദാവും. ആർട്ടിക്കിൾ 22, 24 എന്നിവ പ്രകാരം പ്രവാസികൾക്ക് അനുവദിക്കുന്ന ആശ്രിത കുടുംബ വിസകൾക്കും ഇതേ നിബന്ധന ബാധകമായിട്ടുണ്ട് എന്ന് കുവൈത്തിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല.